ഹായ് ഗായ്സ്, എല്ലാവരും എന്ത് ചെയ്യുന്നു? സുഖമായിട്ടിരിക്കുന്നു. ഞാനും ഡാഡു സുഖമായിരിക്കുന്നു. നമ്മൾ ഫുഡൊക്കെ കഴിച്ച് ഉച്ചയ്ക്ക് ഡാഡുൻ്റെ ഉറക്കമൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ എണീറ്റിരുന്നപ്പോൾ ഞാനിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, ഇന്ന് എന്ത് വീഡിയോ ഞാൻ ചെയ്യും. അങ്ങനെ എടുത്തപ്പോൾ എനിക്ക് പെട്ടെന്ന് എൻ്റെ മനസ്സിലൊരു തോന്നൽ വന്നു. അതായത് ഡാഡ് ജനിച്ച അന്ന് മുതലല്ല, അവൻ എൻ്റെ വയറ്റിലായിരുന്നപ്പോൾ മുതൽ ഞാൻ ഡാഡുവിന് പാടിക്കൊടുക്കുന്ന കുറച്ച് പാട്ടുകളുണ്ട്. അപ്പോൾ ആ പാട്ട് ഇന്ന് പാടാം എന്ന് ഞാൻ വിചാരിച്ചു. എനിക്കങ്ങനെ തോന്നി. ഞാനിപ്പോൾ ഈ പാട്ട് പാടുന്നതിന് 2 കാരണങ്ങളുണ്ട്. ഒന്ന്, എനിക്ക് വീഡിയോ ഇടാം. 2, ഡാഡു ഭാവിയിൽ വലുതായി അവനൊരു ഫോണൊക്കെ വാങ്ങിച്ച് അവൻ ഇങ്ങനെ യൂട്യൂബ് എടുത്ത് അവൻ്റെ അമ്മയുടെ ചാനൽ നോക്കുമ്പോൾ അവൻ്റെ അമ്മ അവന് വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്ത് പാടിയ കുറച്ച് പാട്ടുകൾ ഭാവിയിൽ അവന് കാണാൻ വേണ്ടി ഞാൻ പാടാൻ പോവുകയാണ് ഗൈസ്. പിന്നെ ഒരു കാര്യം ഞാൻ നേരത്തെ പറയാം, എൻ്റെ പാട്ടിൽ നിങ്ങൾ പെർഫെക്ഷൻ പ്രതീക്ഷിക്കരുത്. അതുപോലെ എൻ്റെ വരിയും ട്യൂണും ഒന്നും കറക്റ്റ് ആയിരിക്കത്തില്ല. ഞാനത് പഠിച്ചിട്ടല്ല പാടുന്നത്. എൻ്റെ മനസ്സിലുള്ള കുറച്ച് പാട്ടുകൾ ഞാൻ അവന് പാടിക്കൊടുക്കുന്നത് എങ്ങനെയാണോ അങ്ങനെ പാടാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. തെറ്റുകുറ്റങ്ങൾ ക്ഷമിക്കുക. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഡാഡു ഉറങ്ങി. അവൻ ഇപ്പോൾ ഉറങ്ങുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല. അപ്രതീക്ഷിതമായി അവൻ ഉറങ്ങി. എൻ്റെ ഗാനാലാപനം കേട്ട് അവൻ ഉണരുമെന്ന് എനിക്കറിഞ്ഞൂടാ. എന്തായാലും നമുക്ക് പാടാം. ഞാൻ ആദ്യമായിട്ട് പാടാൻ പോകുന്നത് പാട്ട് പാടി ഉറക്കാം ഞാൻ, ആ പാട്ടാണ്. ആ പാട്ടിൽ നിന്നാണ് ഞാൻ എൻ്റെ സംഗീത കച്ചേരി തുടങ്ങാൻ പോകുന്നത് ഗൈസ്. അതായത് ഈ പാട്ടാണ് എനിക്ക് ഏറ്റവും, ഞാൻ പറഞ്ഞില്ലേ, ഡാഡുവായിട്ട് കണക്ട് ചെയ്യുമ്പോൾ എനിക്ക് ആ ഫീല് തോന്നുന്ന, നല്ല വൈബ് തോന്നുന്ന ആ പാട്ടുകളാണ് ഞാൻ പാടുന്നത്. എന്നുവെച്ചാൽ നമുക്കൊരു കണക്ഷൻ തോന്നുമല്ലോ, ആ പാട്ടുകളാണ്. ചിലപ്പോൾ എനിക്ക് ഈ പാട്ടൊക്കെ പാടുമ്പം സങ്കടം വരാറുണ്ട്. എന്തുകൊണ്ടാണെന്ന് എനിക്കറിഞ്ഞൂടെ. ഡാഡു വന്നതിന് ശേഷമുള്ള പാട്ടുകളാണ് ഇതൊക്കെ. അപ്പം അങ്ങനെ എനിക്ക് കണക്ട് ചെയ്ത് തോന്നുന്ന പാട്ടിൽ ഫസ്റ്റ് പാട്ടാണ് ഈ പാട്ട്. അത് പാടാം. രാജാവായി തീരും നീ ഒരു കാലമോ മനെ, രാജാവായി തീരും നീ ഒരു കാലമോ മനെ, മറക്കാതെ തൻ താരം ശ്രീരാമനെ, രാമനെ. പാട്ട് പാടി ഉറക്കാം ഞാൻ താമര പൂമ്പൈതലേ, കേട്ട് കേട്ട് നീ ഉറങ്ങൻ കരളിൻ്റെ കാതലേ, കരളിൻ്റെ കാതലേ. ആരിരാരോ ആരിരോ, ആരിരാരോ ആരിരോ. അടുത്ത് ഞാൻ പാടാൻ പോകുന്നത് ജോബ് കുര്യൻ്റെ അമ്പിളിക്കണ്ണ, ആ പാട്ടാണ്. ആ പാട്ട് പാടാം. അമ്പിളിക്കണ്ണാമ്പോടുറങ്ങ് നീ അമ്പാടിക്കണ്ണ ചായുറങ്ങ്, അമ്പിളി മാമനെ തോണിയാക്കി നീ ആകാശഗംഗയിലാറാട്, അവയേഴും താരക്കുഞ്ഞുങ്ങൾക്കൊപ്പം നീ ആനന്ദമോടെ അങ്ങാറാട്, കടലാസു വഞ്ചിയിൽ പോയി കടലിലെ കനകക്കൽ കൊട്ടാരം കണ്ടുറങ്ങ്. ഈ പാട്ട് എനിക്ക് ഇത്രേ അറിയത്തുള്ളൂ ഗൈസ്. ഡാഡുവിനെ പാടി ഉറക്കുന്ന ഒരു പാട്ടാണിത്. നെക്സ്റ്റ് പാട്ട് ഓലത്തുമ്പത്തിരുന്ന് ഊയാലാടും, ആ പാട്ടാണ്. അതിലെ വരികളെല്ലാം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ലാസ്റ്റ് പോർഷൻ വരുമ്പോൾ എനിക്ക് സങ്കടം വരും. ഇതൊക്കെ ഡാഡു വന്നതിന് ശേഷമാണ്. തള്ള വൈബാണ് ഗൈസ്, നിങ്ങൾ ക്ഷമിക്കുക. ആ പാട്ട് പാടാം. സരസ്വതി വരം നിറഞ്ഞു സാക്ഷരം, അറിഞ്ഞിടും മനം വിരിഞ്ഞിടും ചിരം, അറിഞ്ഞു മുൻപനായി വളർന്നു കേമനായി, ഗുരു കടാക്ഷമായി
വരൂ കുമാരക. അക്ഷരം നക്ഷത്ര ലക്ഷ്യമായാൽ അച്ഛനേക്കാൾ നീ മിടുക്കനായാൽ നാളത്തെ നാടിൻ്റെ നാവു നീയേ മാനത്തോടമ്മയിന്നമ്മയായേ. ഏതു ദേശമാകിലും ഏതു വേഷമേകിലും അമ്മ തന്നമ്മിഞ്ഞ പാലിൻ്റെ മാധുര്യം കാത്തിടേണമേ. ഓലത്തുമ്പത്തിരുന്നൂയലാടും ചെല്ലപ്പൈങ്കിളി എൻ്റെ ബാലഗോപാലനെ എണ്ണ തേപ്പിക്കുമ്പം പാടടി. വെള്ളം കോരിക്കൊളിപ്പിച്ച് കിന്നരിച്ചോ മനിച്ചയ്യ എൻ്റെ മാരിപ്പളുങ്കിപ്പം രാജപ്പൂമുത്തായി പോയടി. ഗൈസ്, അടുത്ത പാട്ട് ആറ്റുനോറ്റുണ്ടായിരുണ്ണിയാണ്. ആ പാട്ടും ഭയങ്കര ഇഷ്ടമാണ് എനിക്ക്. ഞാൻ പറഞ്ഞില്ലേ, ഞാനിപ്പോൾ ഈ പാടുന്ന പാട്ടുകൾ മൊത്തം ഡാഡുവിന് ഭാവിയിൽ കൊടുക്കുന്ന അവന് വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്ത് ഞാൻ പാടുന്നതാണ്. അപ്പോൾ എനിക്ക് അവനുമായിട്ട് ഭയങ്കര കണക്ഷൻ തോന്നുന്ന, അവന് ഞാൻ ഡെയിലി പാടിക്കൊടുക്കുന്ന പാട്ടുകളാണത്. അതൊരു പാട്ടാണ് ആറ്റുനോറ്റുണ്ടായിരുണ്ണി. ആ പാട്ട് കേൾക്കും. കൊഞ്ചൊന്ന് കിങ്ങിണി കെട്ടിത്തരാമമ്മ മോതിരമിട്ടോ തരാം. നാക്കത്തു തേനും വയമ്പും തേച്ചമ്മ മാറോട് ചേർത്തുറക്കാം. കൈ വളരുന്നതും കാൽ വളരുന്നതും കണ്ടോണ്ടമ്മയിരിക്കാം. കൈ വളരുന്നതും കാൽ വളരുന്നതും കണ്ടോണ്ടമ്മയിരിക്കാം. ആറ്റുനോറ്റുണ്ടായൊരുണ്ണി അമ്മ കാത്തു കാത്തുണ്ടായൊരുണ്ണി. അമ്പോറ്റിക്കണ്ണൻ്റെ മുന്നിൽ അമ്മ കുമ്പിട്ടു കിട്ടിയ പുണ്യം. ചോടൊന്നു വയ്ക്കുമ്പോൾ അമ്മയ്ക്കു നെഞ്ചിൽ കുളിരാം കുരുന്നാകുമുണ്ണി. ആറ്റുനോറ്റുണ്ടായൊരുണ്ണി അമ്മ കാത്തു കാത്തുണ്ടായൊരുണ്ണി. അടുത്ത പാട്ട് ഞാൻ ഡാഡുവിനെ പാടി ഉറക്കുന്ന പാട്ടാണ്. ഈ പാട്ട് കേട്ടാലാണ് ഡാഡു ഉറങ്ങുന്നത്. ഡാഡുവിൻ്റെ ഉച്ചയുറക്കം തുടങ്ങുന്നത് ഈ പാട്ടിൽ നിന്നാണ്. താമര കണ്ണെന്നുറങ്ങിയണം. ആ പാട്ട് പാടാം. നീ മറന്നു പോകിലും ഏറെ ദൂരെയാകിലും എൻ്റെ ഉള്ളിനുള്ളിൽ നീ പിഞ്ചു പൈതലാകണം. ആയിരം തിങ്കളെ കണ്ടു ചിരിച്ചു നീ നീടാൽ വാഴേണം. താമര കണ്ണനുറങ്ങേണം, കണ്ണും പൂട്ടിയുറങ്ങേണം. താമര കണ്ണനുറങ്ങേണം, കണ്ണും പൂട്ടിയുറങ്ങേണം. അച്ഛനെ പോലെ വളരേണം, അമ്മയ്ക്കു തണലായി മാറേണം. അമ്പിളി മാമൻ്റെ കൊമ്പില്ല കൊമ്പനെ കയ്യിലെടുക്കേണം. താമര കണ്ണനുറങ്ങേണം, കണ്ണും പൂട്ടിയുറങ്ങേണം. താമര കണ്ണനുറങ്ങേണം, കണ്ണും പൂട്ടിയുറങ്ങേണം. അടുത്ത പാട്ട് മാനത്തെ അമ്പിളി തെല്ലു പോലെയാണ്. ഈ പാട്ടെന്ന് വെച്ചാൽ ഞാൻ പ്രഗ്നൻ്റ് ആയിരുന്നപ്പം മുതൽ ഞാൻ ആദ്യം ഒരു ഡാഡുവിന് പാടിക്കൊടുത്ത പാട്ടാണിത്. ഈ പാട്ട് ഞങ്ങൾ ഡാഡു ടിങ് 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 എന്ന് വയറ്റി കിടന്ന് കളിക്കുമായിരുന്നു. ആ പാട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ആ പാട്ട് പാടാം. വേനലും വർഷവും താണ്ടി വരുമാ കാലങ്ങളൊക്കെയും താണ്ടി
നീ നിൻ കടമകൾക്കു തിരി തെളിച്ചു വിജയാകുമോ? ഈ മണ്ണിലാകെ വർണ്ണ ശോഭ വന്നുദിക്കുമോ? നീ എൻ്റെ ഓമനക്കുഞ്ഞ്, എന്നും മായാത്ത മഴവിൽ കുരുന്ന്. മാനത്തെ അമ്പിളിത്തെല്ലുപോലെ മാറത്തിരിക്കും കുഞ്ഞു പൂവേ, അമ്മയ്ക്കു നീയൊരു താരാട്ട് പാട്ടിൻ്റെ കൺമണി പൂങ്കരള്. വളര് കൈ വളര് തങ്കപ്പൂങ്കാൽ വളര്, താഴമ്പൂമി വളര്, നാളേക്കൊരു നിധിയല്ലേ നീ. കൈ വളര് തങ്കപ്പൂങ്കാൽ വളര്, താഴമ്പൂമി വളര്, നാളേക്കൊരു നിധിയല്ലേ നീ. അടുത്ത പാട്ട് കണ്ണേ ഉറങ്ങുറങ്ങ്, ആ പാട്ടാണ്. ഈ പാട്ടിൻ്റെ വരികൾ എനിക്ക് ഒട്ടും അറിഞ്ഞുകൂടാ. ഞാൻ പാടുന്നത് പൊട്ടത്തെറ്റായിരിക്കും ഗൈസ്, അത് നിങ്ങൾ ഇഗ്നോർ ചെയ്യുക. ഞാൻ പറയുന്നത് ഇതൊന്നും ഞാൻ പ്രത്യേകം പഠിച്ച് പാടുന്നില്ല. ഞാൻ ഡാഡുവിന് ഇപ്പം എങ്ങനെയാണോ പാടിക്കൊടുക്കുന്നത് അങ്ങനെയാണ് പാടുന്നത്. അത് അവന് ഭാവിയിൽ കേൾക്കാൻ വേണ്ടിയാണ് ഞാനിത് പാടുന്നത്. ഇത് പഠിച്ച് ഇനി ആർട്ടിഫിഷ്യലായിട്ട് പാടേണ്ട ആവശ്യമില്ല. എൻ്റെ വായി വരുന്ന പോലെ ഞാൻ പാടാം. കണ്ണേ ഉറങ്ങുറങ്ങ് പൊന്നോ മനക്കുഞ്ഞേ ഉറങ്ങുറങ്ങ്, കണ്ണനെ കണ്ടു കണ്ട് ചിരിച്ചും കൊണ്ടോ മനമൊത്തുറങ്ങ്. കണ്ണേ ഉറങ്ങുറങ്ങ് പൊന്നോ മനക്കുഞ്ഞേ ഉറങ്ങുറങ്ങ്, കണ്ണനെ കണ്ടു കണ്ട് ചിരിച്ചും കൊണ്ടോ മനമൊത്തുറങ്ങ്. താമരത്തുമ്പിയായി പറന്നേറാനാലില കുഞ്ഞുറങ്ങ്, സൂര്യനും ചന്ദ്രനും പോൽ തീടും വയമ്പുമുണ്ട് മടിയിൽ ചായോ ചായുറങ്ങ്, നോവാത്ത മുള്ളുകൊണ്ട് കാതുകുത്താനും മിഞ്ഞയുണ്ടുറങ്ങ്. അടുത്ത പാട്ട് ഒരു താരാട്ട് പാട്ടല്ല, പക്ഷേ ഞാൻ പറഞ്ഞില്ലേ എനിക്കിങ്ങനെ സങ്കടം വന്ന് തള്ള വേവ് വരുന്ന പാട്ടിലൊന്നാണ് കണ്ടു കണ്ടു കണ്ടില്ല, ആ പാട്ട്. പിന്നെ ഞാൻ പ്രത്യേകം പറയാം ഗൈസ്, ഈ പാട്ടൊക്കെ ഞാൻ പാടുന്നത്, പ്രത്യേകിച്ച് ഈ പാട്ട്, ഇതിൻ്റെ ട്യൂണൊക്കെ വളരെ തെറ്റായിരിക്കും. എനിക്ക് അറിഞ്ഞുകൂടാ, എനിക്ക് അറിയുന്ന പോലെ ഞാൻ പാടുകയാണ്, നിങ്ങൾ സഹിക്കൂ. ഏതെല്ലാം ഏതെല്ലാം ആശകളാണെന്നോ, ഏതെല്ലാം ഏതെല്ലാം പൂങ്കനവാണെന്നോ, ഏതെല്ലാം ഏതെല്ലാം ആശകളാണെന്നോ, ഏതെല്ലാം ഏതെല്ലാം പൂങ്കനവാണെന്നോ. കുഞ്ഞിക്കാൽ കാണേണം പൊന്നൂഞ്ഞാൽ കെട്ടേണം, താലിപ്പൂ ചാർത്തേണം താലോലം പാടേണം, ചിറ്റാട കോടികൾ വാങ്ങേണം, എൻ്റെ വീടിൻ പൂങ്കുറുമ്പായി അവനെത്തും നാളേതോ. കണ്ടു കണ്ടു കണ്ടില്ല, കേട്ടു കേട്ടു കേട്ടില്ല, കൊച്ചു പൂമഴയായി പൂങ്കനവായി പൊന്നോ മനക്കിന്നാരം. ഈ കൈവളകൾ കൊഞ്ചുമ്പോൾ ആയിരം പൂക്കാലം, ഈ പുഞ്ചിരി തൻ പാൽക്കടലിൽ ഞാനാലില പൂന്തോണി. ഒന്നു വന്നു കൂട്ടിരുന്നു ഒന്നും മിണ്ടി മിണ്ടിയില്ല, കണ്ടു കണ്ടു കണ്ടില്ല, കേട്ടു കേട്ടു കേട്ടില്ല. ഇനി അടുത്ത പാട്ട് നമ്മുടെ ആദരൻ സിനിമയിലെ പാട്ടുണ്ടല്ലോ, ചിപ്പിയുള്ളിൽ മുത്തുപോലെ, ആ പാട്ടാണ്. ആ പാട്ട് പാടാം. ആട്ടുതൊട്ടിൽ കൂട്ടിനുള്ളിൽ കൺമണിയേ, ചിപ്പിയുള്ളിൽ മുത്തുപോലെ പൊന്മകനേ, എന്നുമെന്നും കിന്നരിക്കാം ഓമരിക്കാം, ചക്കരപ്പൊന്നെറ്റിയിലോ പൊട്ടുതൊടാം. നീ പകരും പുഞ്ചിരികൾ കണ്ടു നിന്നാൽ നൂറഴക്, നീ പിടഞ്ഞാൽ എന്നുയിരിൽ കൂരിരുള്. വിങ്ങും നെഞ്ചുടുക്കിൽ
താളമില്ല നിന്നെ ചായുറക്കാൻ മതിയാം രാഗമില്ല ഞാനാ പൂമരത്തിൽ വളരും കുഞ്ഞുമൊട്ടേ മെല്ലെ പൂവിടു നീ വസന്തം കാത്തു നിൽപ്പൂ. അടുത്ത് ഞാൻ പാടാൻ പോകുന്നത് ഞാൻ പണ്ട് പാട്ട് പഠിക്കാൻ പോയിക്കൊണ്ടിരുന്നപ്പോൾ അവിടെ പാടിയ പാട്ടാണ്. ഹെലികോപ്റ്റർ പോകണവിടെ കൂടെ നിങ്ങളുടെ അടുത്ത് പറഞ്ഞില്ലേ എൻ്റെ വീടിൻ്റെ വഴി കൂടെയാണ് ഹെലികോപ്റ്ററും വിമാനവും പോകുന്നതെന്ന്. ആ ശബ്ദമാണ് നിങ്ങൾ കേട്ടത്. അപ്പം ഞാൻ പറഞ്ഞു വന്നത് ഈ പാട്ട്, ഏത് പാട്ട് മറന്നുപോയി, ആലോചിക്കട്ടെ, വെയിറ്റ്. എനിക്ക് ചെറിയൊരു ഓർമ്മക്കുറവ് ഇപ്പോൾ ഉണ്ട് ഗൈസ്. ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ആ സെക്കൻഡിൽ മറന്നുപോകും. അപ്പോൾ പാട്ടെന്ന് പറയുന്നത് ഞാൻ പണ്ട് പാട്ട് പഠിക്കാൻ പോയിക്കൊണ്ടിരുന്നപ്പോൾ അവിടെ നമ്മളെ ടീച്ചർ പ്രോഗ്രാമിനൊക്കെ കൊണ്ടുപോയിരുന്നു. അപ്പം പഠിച്ചൊരു പാട്ടാണ്, ടീച്ചർ എഴുതിയൊരു പാട്ടാണ്, ചെറിയൊരു പാട്ട്. അപ്പം ഡാഡു പണ്ടല്ല കുഞ്ഞായിരുന്നു. അപ്പോൾ അവൻ ഉറങ്ങാതിരിക്കുന്ന സമയത്ത് ഞാൻ അവൻ ഈ പാട്ട് പാടിക്കൊടുക്കും. അതിന് ശേഷം അവൻ ഈ പാട്ട് അവൻ എന്ത് ചെയ്തുകൊണ്ടിരുന്നാലും ഈ പാട്ട് ഞാൻ പാടുമ്പോൾ ഇങ്ങനെ തിരിഞ്ഞു നോക്കും. ആ പാട്ടാണ് ഞാൻ പാടാൻ പോകുന്നത്. നിങ്ങളൊന്നും ഈ പാട്ട് കേട്ടിട്ടുണ്ടാവില്ല. എൻ്റെ ഒരു സന്തോഷത്തിന് ഞാൻ പാടുന്നു. ചേലകളിൽ ചേരുവീണാൽ നെയ്യാറിൽ പോയി നീരാടാം കൂട്ടമായി ഞങ്ങൾ പോകും കൂട്ടിനായി നീ വേണം. ചേലകളിൽ ചേരുവീണാൽ നെയ്യാറിൽ പോയി നീരാടാം കൂട്ടമായി ഞങ്ങൾ പോകും കൂട്ടിനായി നീ വേണം. നേരമേറെ വൈകിയാലോ അമ്മമാർക്കോ വേവലാതി നിന്റെ കൂടെയാണെന്നായ ഇല്ല ഖേദം ഒരുത്തർക്കും. നേരമേറെ വൈകിയാലോ അമ്മമാർക്കോ വേവലാതി നിന്റെ കൂടെയാണെന്നായ ഇല്ല ഖേദം ഒരുത്തർക്കും. കളിക്കാം കണ്ണാരം പൊത്തിക്കളി ഒളിക്കാം കണ്ണാ അമ്മച്ചി പ്ലാഞ്ചോട്ടിൽ വിളിച്ചാൽ കണ്ണാ നീ ഓടി വരേണം എളുപ്പം കണ്ണാ ഞങ്ങൾക്കു തിടുക്കമാവാറായി കളിക്കാം കണ്ണാ. ഗൈസ്, അടുത്ത് ഞാൻ പാടാൻ പോകുന്നത് ഒരു സെമി ക്ലാസിക്കൽ സോങ് ആണ്. എന്ന് വെച്ചാൽ ഈ പാടാണ് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ പാടാം. ഹരിനാമ കീർത്തനം ഉണരും പുലരിയിൽ തിരുവാക ചാർത്തു ഞാൻ ഓർത്തു പോകും. ഹരിനാമ കീർത്തനം ഉണരും പുലരിയിൽ തിരുവാക ചാർത്തു ഞാൻ ഓർത്തു പോകും. ആടിയൻ്റെ മുന്നിലുണ്ട് എപ്പോഴും മായാതെ ആടിയൻ്റെ മുന്നിലുണ്ട് എപ്പോഴും മായാതെ അവതാര കൃഷ്ണനിൻ കള്ളനോട്ടം അവതാര കൃഷ്ണനിൻ കള്ളനോട്ടം. ഒരു നേരമെങ്കിലും കാണാതെ വയ്യൻ്റെ ഗുരുവായൂരപ്പാ നിൻ ദിവ്യരൂപം. ഒരു മാത്രയെങ്കിലും കേൾക്കാതെ വയ്യ നിൻ മുരളി പൊഴിക്കുന്ന ഗാനാലാപം മുരളി പൊഴിക്കുന്ന ഗാനാലാപം. എൻ്റെ സംഗീത കച്ചേരി കേട്ടി ഡാഡ് ഉണർന്നിരിക്കുകയാണ്. അത് അവസാനിച്ചപ്പോഴാണ് ഉണർന്നത്. ഇനി ഒരു പാട്ടും കൂടെ ഉണ്ട് ഗൈസ്, അതും കൂടെ പാടി ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഡാഡ് ഉണർന്നു. ഡാഡിയുടെ മൂഡ് ശരിയല്ല, എന്നാലും കുഴപ്പമില്ല. ഒരു പാട്ടും കൂടെ പാടി നമുക്ക് അവസാനിപ്പിക്കാം. അപ്പോൾ ലാസ്റ്റത്തെ പാട്ട് ഞാൻ പാടാം. തിത്തേ തിത്തേ നൃത്തം വയ്ക്കും പൂന്തെന്നൽ മുത്തം വയ്ക്കാനെത്തുന്നുണ്ടേ പല്ലക്കിൽ എന്തേ തുള്ളാത്തു വാവേ വാവാച്ചി തുമ്പക്കുടങ്ങളിൽ തുള്ളിക്കളിക്കുന്ന കുഞ്ഞിളം പാട്ടിൻ്റെ കൂട്ടുകാരി മിന്നിത്തിളങ്ങുമെൻ പൊന്നും കിനാക്കൾക്ക് നിന്നെയാണോ മനേറെ ഇഷ്ടം ചിങ്കിരി മുത്തല്ലേ
എൻ്റെ ചിത്തിര കുഞ്ഞല്ലേ കണ്ണാൻ തുമ്പി പോരാമോ എന്നോടിഷ്ടം കൂടാമോ നിന്നെ കൂടാതില്ലല്ലോ ഇന്നുള്ളിൽ പൂക്കാലം കളിയാടാമേ കിളിമരത്തണലോരം കളിയാടാമേ കിളിമരത്തണലോരം കണ്ണാമ്പി പോരാമോ എന്നോടിഷ്ടം കൂടാമോ നിന്നെ കൂടാതില്ലല്ലോ ഇന്നുള്ളിൽ പൂക്കാലം. അങ്ങനെ പാട്ട് അവസാനിച്ചിരിക്കുകയാണ്. ഡാഡുവിന് എന്താണ് പറയാനുള്ളത് അമ്മയുടെ പാട്ടിനെ കുറിച്ച്? 2 വാക്ക് പറയൂ ഡാഡു. പാട്ട് കേട്ട് കിളി പോയിരിക്കുന്ന ഡാഡുവാണത്. ഡാഡു ജനിച്ചപ്പോൾ തൊട്ട് കേട്ട് കേട്ട് മടുത്തിരിക്കുകയാണ് അതൊക്കെ. അതുകൊണ്ട് ഞാൻ പറഞ്ഞു വന്നത് ഭാവിയിൽ അവൻ വലുതാവുമ്പോൾ അവന് കേൾക്കാം, അതിന് വേണ്ടിയാണ്. എന്നുവെച്ചാൽ അപ്പോഴും ഞാൻ പാടി കൊടുക്കും അവൻ എൻ്റെ പാട്ട് കേൾക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ. പക്ഷേ ഇത് അവൻ കുഞ്ഞുമാവയായിരുന്നപ്പോൾ അവൻ്റെ അമ്മ അവന് വേണ്ടി പാടി അമ്മയുടെ യൂട്യൂബ് ചാനലിലിട്ട പാട്ടുകളാണ്. പിന്നെ ഞാൻ വീണ്ടും പറയാൻ ഗൈസ്, ഇതിൽ ഒരുപാട് തെറ്റുകുറ്റങ്ങൾ കാണും. പക്ഷേ ഞാൻ പറഞ്ഞില്ലേ എനിക്കിടാൻ നാണമൊന്നുമില്ല, അതുകൊണ്ടാണ് ഞാൻ ഇടുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഗൈസ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമുക്ക് വേറൊരു നല്ല വീഡിയോയുമായി കണ്ടുമുട്ടാം. അതുവരെ എൻ്റെ ടാറ്റാ.